ഫംഗ്ഷണൽ അറബിക്കിലെ എട്ടാമത്തെ പാഠമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അദർസു സാമിൻ അത്തഹീം. തഹീം എന്ന് പറഞ്ഞാൽ ക്യാമ്പിങ്ങിന് പുറത്തു പോയിട്ട് ടെൻ്റ് അടിച്ചിട്ട് ക്യാമ്പ് ചെയ്യുന്നതിനാണ് തഹീം എന്ന് പറയുക. ഹൈമത്ത് എന്ന് പറഞ്ഞാൽ ടെൻ്റാണ്. ഓക്കെ. യുഫദ്ദിലു കസീറു മിനന്നാസി അത്തർവീഹ ഖാരിജൽ ബുയൂത്ത്. യുഫദ്ദിലു കസീറു മിനന്നാസ്, ധാരാളം ആളുകൾ പ്രാമുഖ്യം നൽകുന്നു അത്തർവീഹ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഖാരിജൽ ബുയൂത്ത് വീടുകൾക്ക് പുറത്തു പോയിട്ട്, ഹൈസു എത്തരത്തിൽ, യഖ്ദൂനൽ വഖ്ത അവർ സമയം ചിലവഴിക്കുന്നു, ഫി മുഖയ്യമാത്തിൻ ടെൻ്റുകളിൽ വെച്ചിട്ട്, വയഖ്തലിഫുൽ വഖ്തു സമയം വ്യത്യസ്തമാകും, അല്ലെങ്കിൽ ഏത് സമയം, യഖ്ദീഹി അതിനെ ചിലവഴിക്കുന്നു, അന്നാസു ജനങ്ങൾ. അവിടെ അന്നാസ എന്നാണ്, ശരിക്കും അവിടെ അന്നാസു എന്നാണ് വരേണ്ടത്, ഫാഇലിൻ്റെ ഇഅ്റാബ് റഫാണ്. ഓക്കെ. ഫിൽ മുഖയ്യമാത്ത് ടെൻ്റുകളിൽ ആളുകൾ ചിലവഴിക്കുന്ന സമയം പല സമയത്തായിട്ടായിരിക്കും പലരും ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഫഖദ് യക്കൂനു ലൈലത്തൻ വാഹിദ, ചിലപ്പോൾ അതൊരു രാത്രി മാത്രമായിരിക്കും. വഖദ് യക്കൂനു, ചിലപ്പോൾ അതാകും, ഇദ്ദത്ത അസാബിഅ പല പല ആഴ്ചകൾ. വയഖ്തലിഫുൽ മക്കാൻ, അതുപോലെ തന്നെ സ്ഥലവും വ്യത്യസ്തമായിരിക്കും. ഫഖദ് യക്കൂനു, ചിലപ്പോൾ അതായിരിക്കും, അലാ ശാത്വിൽ ബഹർ അതൊരു കടൽ തീരത്തായിരിക്കും, ഔഫിൽ ബർ അല്ലെങ്കിൽ ഏതെങ്കിലും കരയുടെ ഭാഗത്ത്, ഔഫിൽ ഗാബ അല്ലെങ്കിൽ ഏതെങ്കിലും ഫോറസ്റ്റ് ഏരിയകളിൽ, ഔഫിൽ സഹ്റായി അല്ലെങ്കിൽ മരുഭൂമിയിൽ, ഔ ബൈനൽ ജിബാലി അല്ലെങ്കിൽ മലകളൊക്കെയുള്ള ഏരിയ, ഹൈസു എത്തരത്തിൽ, അൽ ഹവാ ഉന്നഖിയു ശുദ്ധമായ വായു ലഭിക്കുന്ന സ്ഥലത്താണ് ആളുകൾ ടെൻ്റടിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുക. യഖ്റുജു നാസു ജനങ്ങൾ പുറപ്പെടുന്നു, അയ്യാമൽ ഉത്ലത്തി അവധി ദിനങ്ങളിൽ, ഇലൽ ബരി കരയുള്ള സ്ഥലത്തേക്ക്, വയൻസിബൂന അവർ നാട്ടുന്നു, ഫി മക്കാനി തർവീഹി റിലാക്സ് ചെയ്യുന്ന ഈ സ്ഥലത്ത്, അൽ ഖിയാം ടെൻ്റുകൾ. ഖിയാം എന്ന് പറഞ്ഞാൽ ജമാണ്, ഹൈമത്ത് എന്നതിൻ്റെ ജമാണ് ഖിയാം ടെൻ്റുകൾ. അപ്പോൾ ആളുകൾ ഒഴിവ് ദിവസങ്ങളിൽ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയിട്ട് അവിടെ ടെൻ്റടിക്കുന്നു. യൻസുബു അൽ ഖിയാം, നസബ് യൻസുബു എന്ന് പറഞ്ഞാൽ നാട്ടുക എന്നാണ്, നസബ് അൽ ഖിയാം എന്ന് പറഞ്ഞാൽ ടെൻ്റുകൾ അടിക്കുക എന്നാണ്. വയഹ്മിലൂന മഅഹും അവർ അവരുടെ കൂടെ വഹിക്കുന്നു, അത്തആമ വശറാബ ഭക്ഷണവും വെള്ളവും, വസായില തർവീഹ് അതുപോലെ തന്നെ റിലാക്സ് ചെയ്യാൻ അവിടെ ആവശ്യമായിട്ടുള്ള മറ്റു വസ്തുക്കളൊക്കെ അവർ കൊണ്ടുപോകുന്നു. വയുഫദ്ദിലു പ്രാമുഖ്യം നൽകുന്നു, ഫരീഖും മിനന്നാസി ജനങ്ങളിൽ നിന്നുള്ളൊരു കൂട്ടർ, ഐ യക്കൂന യക്കൂനു എന്നാണ് എഴുതിയിട്ടുള്ളത്, ഐ യക്കൂന എന്നാണ് വേണ്ടത്. മുലാരി ഫേലിൻ്റെ മുമ്പ് അൻ എന്ന് വന്നാൽ മുലാരി ഫേലിന് നസ്ബ് ലഭിക്കും, ഐ യക്കൂന എന്നേ വരുള്ളൂ. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ പ്രാമുഖ്യം കൊടുക്കുന്നു, ഐ യക്കൂന ഖരീബം മിൻ ശാത്വിൽ ബഹ്രി അത് കടലിനോട് അടുത്തുള്ള സ്ഥലത്താകാൻ വേണ്ടിയിട്ട്, ഹൈസു അത്തരത്തിൽ, യുമാരിസൂന അവർക്ക് പ്രാക്ടീസ് ചെയ്യാം, അസ്സിബാഹ നീന്തൽ അവർക്ക് പ്രാക്ടീസ് ചെയ്യാം, വ അൻവാഅ അർറിയാദത്തുൽ ഉഖ്ര മറ്റുള്ള എക്സസൈസുകളും അവർക്ക് പ്രാക്ടീസ് ചെയ്യാം, വയസ്താദൂന അവർക്ക് വേട്ടയാടാം, അസ്സമക്ക മത്സ്യത്തെ, വയുഫദ്ദുലു ബഅദുന്നാസി ചില ആളുകൾ പ്രാമുഖ്യം നൽകുന്നത്, മുഷാഹദത്തു തുയൂർ പക്ഷികളെ കാണുന്നതിനു വേണ്ടിയാണ്, അവി തസ്വീർ അല്ലെങ്കിൽ ഫോട്ടോ നല്ല നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ എടുക്കുന്നതിനു വേണ്ടിയാണ്, അവിൽ മഷി അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ നല്ല രസമുള്ള സ്ഥലത്തുകൂടി ഇങ്ങനെ നടന്നു പോകാനാണ് ചിലർ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള ക്യാമ്പിംഗ് ആണ് പലരും ഇഷ്ടപ്പെടുന്നത്. യഹ്മിലുന്നാസു മഅഹും ജനങ്ങൾ അവരുടെ കൂടെ വഹിച്ചു കൊണ്ടുപോകുന്നു, ഇലൽ ബരി ഈ സ്ഥലത്തേക്ക് കരയുള്ള സ്ഥലത്തേക്ക്, ഖിയാമൻ ടെൻ്റുകൾ, വമലാബിസ വസ്ത്രങ്ങൾ കൊണ്ടുപോകും, വ കസീറ മിന ത്വആം ഒരുപാട് ഭക്ഷണം കൊണ്ടുപോകും, വബഅദുന്നാസി ചില ആളുകൾ, യുഇദ്ദൂന ത്വആമ അവർ ഭക്ഷണം തയ്യാറാക്കുന്നു, ഫി ബുയൂത്തിഹിം അവരുടെ വീടുകളിൽ വെച്ച് തയ്യാറാക്കും, വയദഊനഹു എന്നിട്ട് അവരതിനെ വെക്കുന്നു, ഫി അവാനിൻ പല പാത്രങ്ങളിലായിട്ട്, എന്നിട്ട് എന്തോ എന്ത് ചെയ്യും, അത് ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തേക്ക് അവർ കൊണ്ടുപോകും. വഹുനാക്ക അവിടെയുണ്ട് മൻ ഒരു കൂട്ടർ, യുഫദ്ദുലു അവർ പ്രാമുഖ്യം കൽപ്പിക്കുന്നത്, ഇഅ്ദാദു ത്വആമി ഭക്ഷണം പാചകം ചെയ്യുന്നതിനാണ്, ഫിൽ മുഖയ്യമാത്തി ടെൻ്റുകളിൽ വെച്ചിട്ട്, എവിടേക്കാണോ പോകുന്നത്
അവിടെ പോയിട്ട് ആ ടെൻ്റ് ഉള്ള സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് പാചകം ചെയ്യാനാണ് ചില ആളുകൾ ഇഷ്ടപ്പെടുന്നത്. വയഹ്മിലു ഉന്നാസ് മഅഹും, ഇങ്ങനെയുള്ള ആളുകൾ അവരുടെ കൂടെ വഹിച്ചു കൊണ്ടുപോകുന്നു. അൽമാ, ആ വെള്ളം. ഇദാലം യക്കുൻ ഫിൽ മക്കാനി മാഉൻ, ഇദാലം യക്കുൻ, ഇല്ല എങ്കിൽ, ഫിൽ മക്കാനി, അവർ പോകുന്ന ആ സ്ഥലത്ത്, മാഉൻ, വെള്ളമില്ല എങ്കിൽ അവരെന്ത് ചെയ്യും? അവർ പോകുന്ന സമയത്ത് തന്നെ വെള്ളമൊക്കെ കൊണ്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് പാചകം ചെയ്യും. അപ്പം അതാണ് നമ്മുടെ പാഠം. ഇവിടെ നമ്മുടെ മഅനിൽ മുഫ്രദാത്ത്, വാക്കുകളുടെ അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. പുതിയ ഖൈമത്തുൻ, ജമ ഖിയാമ, ടെൻറ്റ്, തസ്വീർ, ഫോട്ടോഗ്രാഫി, ഹവാനി എന്ന് പറഞ്ഞാൽ പാത്രങ്ങൾ, ഷാത്തുയുൽ ബഹർ, ബീച്ച്, തഹീം, ക്യാമ്പിങ്, ഖാബ എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ്, സഹ്റ എന്ന് പറഞ്ഞാൽ മരുഭൂമി. തദ്രീബാത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തത് സിൽ, നീ ചേർക്കുക, ബൈനൽ കെലിമത്തേനി, രണ്ട് കെലിമത്തുകൾക്കിടയിൽ, അല്ലത്തേനി, എങ്ങനെയുള്ള രണ്ട് കെലിമത്തുകളാണ്, തിയാനി, മാൻ, ഒരുപോലെ വരുന്നത്. സുമസ്താമിൽ ഹുമ, എന്നിട്ട് നീ അതിനെ പ്രയോഗിക്കുകയും ചെയ്യണം, ഫി ജുംലത്തിൻ മിൻ ഇൻഷായിക്ക, നിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു വാക്യത്തിൽ നീ അത് പ്രയോഗിക്കുകയും ചെയ്യണം. അപ്പോൾ ഇവിടെ അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ വിഭാഗത്തിലുള്ള അഞ്ചെണ്ണം രണ്ടാമത്തെ വിഭാഗത്തിലുള്ളതുമായിട്ട് ഒരുമിച്ച് വരുന്നതുണ്ട്. അപ്പോൾ അതേതാണെന്ന് കണ്ടുപിടിച്ചിട്ട് ശേഷം അതിനെ ഒരു ജുംലയിലേക്ക് മാറ്റണം. ഹവാ, വായു, ഷാത്ത്, ഇതൊക്കെ നമ്മുടെ പാഠത്തിൽ വന്ന വേർഡുകളാണ്. ഷാത്ത്, തീരം, കുറത്ത് എന്ന് പറഞ്ഞാൽ ബോള്, ബറാമിജ്, പരിപാടികൾ, മുഷാഹദത്ത് എന്ന് പറഞ്ഞാൽ കാണുക, ഖദം എന്ന് പറഞ്ഞാൽ കാല്, തിൽഫാസ്, ടെലിവിഷൻ, ബഹർ, കടൽ, തുയൂറ്, പക്ഷികൾ, നഖി എന്ന് പറഞ്ഞാൽ സ്വച്ഛമായ, സംശുദ്ധമായ എന്നൊക്കെ പറയും. രണ്ടാമത്തേത് താഴെ കൊടുത്ത ഫയലുകളാണ്. താഴെ കുറച്ച് ഫയലുകൾ കൊടുത്തിട്ടുണ്ട്. അതിനെന്ത് ചെയ്യുക? ജുംലകളിൽ പ്രയോഗിക്കുക. യുഫദ്ദിലു, യഖ്ളി, യഹ്മിലു, യുഇദ്ദു, യദഉ, യുമാരിസു, യഖ്റുജു, ഇതെല്ലാം പാഠത്തിൽ വന്ന ഫയലുകളാണ്. നമുക്ക് ഫയലുകളുടെ അർത്ഥങ്ങളും പഠിക്കാം, അതിൻ്റെ കൂടെ അതുപോലെ തന്നെ ജുംലകൾ ഉണ്ടാക്കിയും പഠിക്കാം. രണ്ട് ഉപകാരം നമുക്ക് എന്ത് ചെയ്യും ഈ വർക്കുകൾ ചെയ്യുന്നതിലൂടെ കിട്ടും. അടുത്തതായത് മുലാഹളത്തു നഹ്വിയ. ഇവിടെ ഒരു നഹ്വിയായ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൊടുത്തിട്ടുണ്ട്. ലാ അന്നാഹിയ, നഹി ചെയ്യുന്ന ലാ, ലാമിനെ കുറിച്ചിട്ടാണ്. അതായത് ഒരു കാര്യത്തെ നിരോധിക്കുക, ഒരു ഫേലിൻ്റെ കൂടെ, മുലാരിയായ ഒരു ഫേലിൻ്റെ മുമ്പ് ലാം എന്ന് ചേർന്നാൽ അത് ഒരു കാര്യം ചെയ്യരുത് എന്നാണ്. അമ്രിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അമ്രെന്ന് പറഞ്ഞാൽ നീ ഒരു കാര്യം ചെയ്യ്, ഒരാളോട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തേടുന്നതിനാണ് അമ്ര എന്ന് പറയുക. ഒരാളോട് ഒരു കാര്യം ചെയ്യരുത് എന്ന് തേടുന്നതിനാണ് നഹി എന്ന് പറയുക. ലാം മിൻ അദവാത്തിൻ നഹി, നഹിയുടെ അക്ഷരങ്ങളിൽ പെട്ടൊന്നാണ് ലാം എന്ന് പറയുന്നത്. ഉദ്റുസ്നെ പഠിക്കുക. വലാഹിദുൽ അംസില, താഴെ കൊടുത്ത ഈ ഉദാഹരണങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക. ഇവിടെ ആറ് ജുംലകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും നഹീൻ്റെ ലാം കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ചെയ്യരുത് എന്നാണ് നമുക്ക് കിട്ടുക. നമുക്ക് നോക്കാം ഉദാഹരണങ്ങൾ. ഒന്ന്, ലാ തബ്തഇദ് അനിൽ ബൈത്തി, ഇബ്താദ എന്ന് പറഞ്ഞാൽ വിട്ടു നിൽക്കുക, വിദൂരമാവുക എന്നൊക്കെയാണ്. നീ വീട്ടിൽ നിന്നും വിദൂരത്തേക്കാവരുത്. രണ്ട്, ലാ തദ കസീറം മിനൽ മിൽഹി ഫി ത്വഅം, ലാ തദ നീ വെക്കരുത്, കസീറൻ ധാരാളമായിട്ട്, മിനൽ മിൽഹി ഉപ്പിൽ നിന്നും, ഫി ത്വഅം ഭക്ഷണത്തിൽ, അതായത് ഭക്ഷണത്തിൽ ധാരാളം ഉപ്പിടരുത്. മൂന്നാമത്തത്, ലാ തഖുൽ അൽ ഖുബ്സൽ അബ്യദ, നീ വെള്ള റൊട്ടി തിന്നരുത്. നാല്, ലാ തഷ്റബ് നീ കുടിക്കരുത്, അൽ ഹലീബ പാൽ കുടിക്കരുത്, കസീറ ദസമി ഒരുപാട് കൊഴുപ്പുള്ള. അഞ്ചാമത്തത്, ലാ തുമാരിസ് നീ പ്രാക്ടീസ് ചെയ്യരുത്, അൽ റിയാളത്ത എക്സസൈസുകൾ പ്രാക്ടീസ് ചെയ്യരുത്, ബാദൽ അക്ലി തിന്നതിന് ശേഷം. ആറാമത്തത്, ലാ തനാവൽ നീ കഴിക്കരുത്, അദ്ദവാ മരുന്ന് അൽ ആൻ ഈ സമയത്ത്. ഇനി മൂന്നാമത്തെ വർക്കാണ് ഹവ്വിൽ നീ മാറ്റുക, കമാ ഫിൽ മിസാൽ ഉദാഹരണത്തിലുള്ളതുപോലെ. അപ്പോൾ ഉദാഹരണത്തിൽ ഒരു കോളത്തിൽ നിറയെ അമ്രുഫേലുകൾ കൊടുത്തിട്ടുണ്ട്, അതിനെ നമ്മൾ നെഹിയിലേക്ക് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഉദാഹരണം കൊടുത്തിട്ടുണ്ട്, ഖുൽ അൽ ഖുബ്സൽ അബിയൽ, ഖുൽ നീ തിന്നുക, അൽ ഖുബ്സൽ അബിയൽ വൈറ്റ് റൊട്ടി നീ കഴിക്കുക. അപ്പോൾ അതിൻ്റെ നേരെ ലാ തഖുൽ അൽ ഖുബ്സൽ അബിയൽ. ഇഷ്റബ് ഇഷായ്, ഇവിടെ നമുക്ക് കാണാൻ കഴിയും ഇഷ്റബ് എന്ന് എഴുതിയത് അലിഫിൻ്റെ താഴെ ഒരു കസ്ര ഇട്ടിട്ടുണ്ട്. ശരിക്കും അങ്ങനെ ഇടാൻ പാടില്ല. ഓക്കെ, ആ അലിഫ് വസലിൻ്റെ അലിഫാണ്. വസലിൻ്റെ അലിഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അലിഫിൻ്റെ താഴെ നമ്മൾ ഫതഹോ കസ്റോ ദമ്മോ അങ്ങനെയൊന്നും ഇടാൻ പാടില്ല. അലിഫിന്
ഹറക്കത്ത് വന്നാൽ അത് ഹംസയായി തീരും. അലിഫ് എന്ന് പറഞ്ഞാൽ ഹറക്കത്തുകളിൽ നിന്ന് ഒഴിവായതിനെയാണ് അലിഫ് എന്ന് പറയുന്നത്. ഫത്ഹോ കസ്റോ ദമ്മോ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ അലിഫ് എന്ന് പറയില്ല, മറിച്ച് അത് ഹംസയാണ്. ഓക്കെ, ഇഷ്റബിഷായ്, നീ ചായ കുടിക്കുക. അപ്പോൾ അതിൻ്റെ നെഹി നമ്മൾ തൊട്ട് അതിൻ്റെ നേരെ എഴുതി കൊടുക്കുക. രണ്ടാമത്തേത് മാരിസ് റിയാള, നീ എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുക. ഇബ്താഇദ് അനി സുക്കർ, നീ പഞ്ചസാര ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുക. തനാവൽ, നീ കഴിക്കുക. ത്വആമൻ കസീറൻ, ധാരാളം ഭക്ഷണം. ദ, നീ ഇടുക. അൽ മിൽഹ, ഉപ്പിടുക. ഫി ത്വആം, ഭക്ഷണത്തിൽ. ദ എന്ന് പറഞ്ഞാൽ ശരിക്കും വെക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. വദ യദഉ എന്നതിൻ്റെ അമ്രു ഫിഅലാണ് ദ എന്ന് പറയുന്നത്. വദ വെച്ചു, യദഉ വെക്കും. ദ എന്ന് പറഞ്ഞാൽ നീ വെക്ക്. പക്ഷേ ഇവിടെ ഉപ്പ് വെക്കുക നമ്മൾ പറയില്ല, നമ്മളെ ഭാഷയിൽ പറയുമ്പോൾ ഉപ്പിടുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആറാമത്തത് ഖാബിൽ അത്തബീബ ഖദൻ, ഖാബിൽ നീ കണ്ടുമുട്ടുക. അത്തബീബ ഡോക്ടറെ, ഖദൻ നാളെ. ഇഖ്റ, നീ വായിക്കുക. ഹാദൽ കിതാബ്, ഈ പുസ്തകം. ഇവിടെയും കണ്ടോ, ഇഖ്റ എന്നെഴുതിയ അലിഫിന് താഴെ കസർ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇട്ടതായിരിക്കും, പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യരുത്, അങ്ങനെ നിങ്ങൾ എഴുതുന്ന സമയത്ത് ഇടരുത്. അത് അലിഫ് മാത്രം തന്നെ എഴുതിയിട്ട് ശീലിക്കണം. ഹംസക്ക് മാത്രം ഹർക്കത്ത് ഉണ്ടാവുള്ളൂ, ഹർക്കത്ത് ഇല്ലാത്തതിനാണ് നമ്മൾ അലിഫ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ അലാമാത്തു തർക്കീം, പങ്ക്ച്വേഷൻ മാർക്സ്, കുറച്ച് വിരാമത്തിൻ്റെ, അതായത് നമ്മൾ വിരാമം, അർദ്ധവിരാമം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കുറച്ച് ചിഹ്നങ്ങൾ എഴുതുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ, നമ്മൾ മുമ്പ് ഒരു കുറച്ച് ചിഹ്നങ്ങൾ പരിചയപ്പെട്ടിരുന്നു, ഇനി മറ്റു ചില ചിഹ്നങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ നാല് ചിഹ്നങ്ങളാണ് കൊടുത്തിട്ടുള്ളത്, കോളം, സെമികോളം, അതുപോലെ തന്നെ കൊട്ടേഷൻ മാർക്ക്, സ്കോർ. അൽ ഫാസിൽ, അൽ മൻഖൂത, അൽ നുഖ്തത, അലാമത്തു തൻസീസ്, ഷർത്തത്താൻ. ഇതെപ്പോഴൊക്കെയാണ് ഉപയോഗിക്കുകയെന്ന് താഴെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്, നമുക്കതിൽ നിന്ന് എന്ത് ചെയ്യും, മനസ്സിലാവും. ഉദ്റുസ്, നീ പഠിക്കുക. വലാഹിദുൽ അംസില, ഉദാഹരണങ്ങളെ ശ്രദ്ധിക്കുക. ഒന്ന്, ഖാല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലിമൂ, നിങ്ങൾ പഠിപ്പിക്കുക. ഔലാദക്കും, നിങ്ങളുടെ മക്കളെ. അസ്സിബാഹ, നീന്തൽ. വ റിമായത, അംബൈത്ത്. വ റുകൂബൽ ഖൈലി, കുതിരയോട്ടം. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രശസ്തമായ ഒരു വാക്കാണിത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉമർ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞതിന് ശേഷം റളിയല്ലാഹു അൻഹു എന്നുള്ളത് രണ്ട് ബ്രാക്കറ്റിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിനാണ് ഷർത്തത്ത് എന്ന് പറയാം. പിന്നെ അതിനുശേഷം അദ്ദേഹം പറഞ്ഞതിൻ്റെ പേരിൽ രണ്ട് കോളം കൊടുത്തിട്ടുണ്ട്, അതായത് നുക്തത്താൻ. പിന്നെ അദ്ദേഹം പറഞ്ഞ വാക്ക്, അതിനെ പ്രത്യേകമായിട്ട് ഒരു ബ്രാക്കറ്റിലാണ്, കൊട്ടേഷൻ മാർക്കിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്. അതിനാണ് നമ്മൾ അലാമത്തു തൻസീസ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഉദാഹരണം, യുമാരി സുന്നാസു ബാബൽ അൻഷിത ലി തർവീഹ് അനിൽ നഫ്സ്. യുമാരി സുന്നാസു, ജനങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു. ബാബൽ അൻഷിത, ചില വ്യായാമങ്ങൾ, ചില കാര്യങ്ങൾ. ലി തർവീഹ് അനിൽ നഫ്സി, അവരുടെ മനസ്സിന് റിലാക്സ് കിട്ടാൻ, അവരുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെയും ചില ചിഹ്നങ്ങൾ വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഏത് സമയത്താണത് വരിക എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഫാസില, അതുപോലെ തന്നെ ഫുൾ സ്റ്റോപ്പ്, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു പ്രാവശ്യം പറഞ്ഞതായിരുന്നു. മൂന്നാമത്തത്, ഖാല തആല ഫീഹി ഷിഫാ ഉല്ലിനാസ്, അള്ളാഹു പറയുന്നു, ഫീഹി അതിലുണ്ട്, അതായത് തേനിനെ കുറിച്ച് പറയുമ്പോഴാണ് അള്ളാഹു ഇത് പറയുന്നത്, തേനിലുണ്ട്. ഷിഫാ ഉല്ലിനാസി, ജനങ്ങൾക്ക് ശമനമുണ്ട്. നാലാമത്തത്, ദഹബ്തു ഇലാ മക്ക, ഞാൻ മക്കയിലേക്ക് പോയി. ലി ഉസല്ലിയ ഫിൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നമസ്കരിക്കാൻ വേണ്ടി. ഇവിടെ അൽ ഫാസില, അൽ മൻഖൂത വന്നിട്ടുണ്ട്, അതായത് സെമികോളം. ഇനി നാലാമത്തെ വർക്ക്, ഉക്തുബ്, നീ എഴുതുക. മഖാലത്തൻ, ഒരു മഖാല എഴുതുക. അനിൽ അനാവീൻ ഇത്താലി, താഴെ കൊടുത്ത ഹെഡിങ്ങുകളുടെ കുറിച്ചിട്ട്. ഒന്ന്, അഹമ്മയത്തു തർവീഹ് ഫി ഹയാത്തിൽ ഇൻസാൻ, റിലാക്സ് ചെയ്യേണ്ട അതിൻ്റെ ആവശ്യകത, മനുഷ്യരുടെ ജീവിതത്തിൽ അവർ റെസ്റ്റ് എടുക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്. രണ്ടാമത്തത്, അൻവാവു തർവീഹ്, റിലാക്സേഷൻ്റെ വിവിധ രൂപങ്ങൾ. അൽ മുഫദ്ദല ഇന്ദക, നിൻ്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ നിനക്ക് നന്നായി തോന്നിയത് ഏതാണ് എന്നുള്ളതാണ്. ഇതോടുകൂടി നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് കഴിയുകയാണ്. ഇനി രണ്ടാമത്തെ യൂണിറ്റിൽ ഒരു രണ്ട് വിഭാഗമായിട്ട് കുറച്ച് പാഠങ്ങളും കൂടിയാണുള്ളത്. ഇൻഷാ അള്ളാ അത് വരും ക്ലാസ്സുകളിൽ നമുക്ക് എടുക്കാം. ഓക്കെ.
നിങ്ങൾക്ക് പാഠം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, താങ്ക് യു.